നമസ്കാരം. കിസാൻ കൃഷിദീപത്തിന്റെ പുതിയൊരു ദളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. കുഞ്ഞുങ്ങൾക്ക് അറിവിന്റെ അത്ഭുത ലോകത്തേക്ക് വാതിൽ തുറക്കുന്ന വിദ്യാലയങ്ങൾ. അകക്കണ്ണു തുറപ്പിക്കുവാൻ ആശാൻ ബാല്യത്തിലെത്തണം എന്നാണ് ചൊല്ല്. ബാല്യത്തിൽ അറിവിന്റെ അകക്കണ്ണ് തുറപ്പിക്കുന്ന വിദ്യാലയങ്ങൾ ഇന്ന് കൃഷി അറിവും കുഞ്ഞുങ്ങൾക്കായി പകർന്നു നൽകുന്നു. വിദ്യാലയങ്ങളിൽ ഇന്ന് കൃഷി വളരെ സജീവമാണ്. നല്ല രീതിയിൽ പച്ചക്കറിത്തോട്ടം ഒരുക്കിയിരിക്കുന്ന ഒരു വിദ്യാലയത്തെയും അവിടുത്തെ കുട്ടികളെയുമാണ് ഇന്നത്തെ കൃഷിദീപത്തിൽ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ നെടുമങ്ങാടിനടുത്തുള്ള പൂവത്തൂർ ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞ വർഷത്തെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും നല്ല പച്ചക്കറി കൃഷിത്തോട്ടത്തിനുള്ള രണ്ടാം സമ്മാനം ഇവർക്കാണ് ലഭിച്ചത്. കുട്ടി കർഷകരുടെ കൃഷിക്കാഴ്ചകൾ കാണാൻ നമുക്ക് പൂവത്തൂരിലേക്ക് പോകാം. പൂന്തോട്ടത്തിലെ പൂക്കളെ പോലെയാണ് വിദ്യാർത്ഥികൾ. ഇതേ വിദ്യാർത്ഥികൾ പൂന്തോട്ടത്തിലെ ഉദ്യാനപാലകരും കൂടിയായാലോ? എങ്കിൽ പൂക്കളുടെ സൗരഭ്യം ഇരട്ടിക്കും. തിരുവനന്തപുരം ജില്ലയിലെ പൂവത്തൂർ സർക്കാർ സ്കൂൾ വിദ്യാർത്ഥികളാണ് ഈ നല്ല പാഠം കാഴ്ചവെക്കുന്നത്. സഹ്യസാനുക്കളുടെ തെക്കേ അതിരായ അഗസ്ത്യാർകൂടം, അമൂല്യ പച്ചമരുന്നുകളുടെ ഈറ്റില്ലമായ ഈ മലനിരയുടെ അടിവാരത്തിലാണ് പൂവത്തൂർ എന്ന ഗ്രാമം. നെടുമങ്ങാട് പ്രദേശത്തെ പ്രധാന വിദ്യാലയങ്ങളിലൊന്ന് ഇവിടെയാണ് പൂവത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. സ്കൂളിലെത്തുന്ന ആരും ഈ ഹരിത പ്രപഞ്ചത്തിൽ ആകൃഷ്ടരാകും, പച്ചപ്പിനെ തൊട്ടറിയാൻ കൊതിക്കും. അടുത്തു കാണുമ്പോൾ ആരിലും കൃഷിയുടെ ആവേശം പകരാൻ ഈ കുട്ടിത്തോട്ടത്തിന് കഴിയും. സ്കൂൾ വളപ്പിലെ 15 സെന്റ് സ്ഥലത്താണ് വിവിധ ഇനം പച്ചക്കറികൾ കൃഷി ചെയ്തിരിക്കുന്നത്. വിദ്യാഭ്യാസം എന്നത് ക്ലാസ് മുറിയിലെ പുസ്തകത്താളുകളിൽ മാത്രം ഒതുങ്ങുന്നതാവരുത്. നാളത്തെ നല്ല പൗരന്മാരായി കുട്ടികളെ വാർത്തെടുക്കുന്നതിന് പാഠ്യേതര പ്രവർത്തനങ്ങളിലും അറിവ് പകരണം. നെൽച്ചെടി കാണാതെ അരിയുണ്ടു വളരുന്ന ഒരു തലമുറയാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സ്കൂൾ കൃഷിയിടം കൊണ്ട് കുട്ടികൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ ഏറെയുണ്ട്. പ്രകൃതിയെ അടുത്തറിയാനും സസ്യങ്ങളുടെ വളർച്ച അടുത്തു കാണാനും സ്കൂൾ തോട്ടം അവസരമൊരുക്കുന്നു. ഈ അറിവ് അവരുടെ പഠനത്തിലും സഹായിക്കും. ചെടികളോടൊപ്പം നിൽക്കുമ്പോൾ ലഭിക്കുന്ന ശുദ്ധവായുവും ചെറിയ പണികൾ ചെയ്യുന്നതിലൂടെയുള്ള അധ്വാനവും കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് സഹായിക്കും. ശുദ്ധമായ ഭക്ഷണം അവർക്ക് സ്വന്തം കൈകൊണ്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഈ കൃഷി അറിവ് വളരുമ്പോഴും അവർ കൂടെ കൂട്ടുമെന്ന് ഉറപ്പ്. സ്വഭാവ വൈകല്യങ്ങൾ, മാനസിക വളർച്ചക്കുറവ്, ബുദ്ധിമാന്ദ്യം എന്നിവയുള്ള കുട്ടികൾക്ക് ചെടികളുമായുള്ള സഹവാസം വളർച്ചാ സഹായിയായും ഉപകരിക്കും. കൂട്ടായ്മയുടെ പാഠങ്ങളും നല്ല സൗഹൃദങ്ങളും പലപ്പോഴും ഉയർക്കൊള്ളുന്നത് ഇത്തരം പാഠ്യേതര പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുമ്പോഴാണ്. ക്ഷമ, ധൈര്യം, സൗഹൃദം, സ്നേഹം, വിനയം തുടങ്ങിയ ഗുണങ്ങളെ വളർത്തിയെടുക്കാനും ഈ കൂട്ടുകൃഷി സഹായിക്കും. പുതിയ വിദ്യാഭ്യാസ നയത്തിലെ നിർദ്ദേശങ്ങൾ കുട്ടികളുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ടാണ്. ഇതിന്റെ ഭാഗമായാണ് പൂവത്തൂർ സ്കൂളിലും പച്ചക്കറി വിളകൾ വിദ്യാർത്ഥികളുടെ കൂട്ടുകാരായത്. പക്ഷേ ഇവർക്കിത് വെറുമൊരു കുട്ടിക്കൃഷിയല്ല. പരിചയസമ്പന്നരായ പച്ചക്കറി കർഷകരെ പോലും അമ്പരപ്പിക്കുന്ന വിധത്തിലാണ് ഈ തോട്ടത്തിലെ കൃഷിക്കാര്യങ്ങൾ. കണ്ണികൾ തിരിച്ച് വിവിധ പച്ചക്കറികൾ വെവ്വേറെ നട്ടുവളർത്തിയിട്ടുണ്ട്. കിഴക്കൻ വെയിൽ എല്ലാ വിളകൾക്കും കിട്ടുന്ന തരത്തിലാണ് ക്രമീകരണം. ഉയരത്തിൽ വളരാത്ത വിളകൾ കിഴക്കേ അറ്റത്ത് വിന്യസിച്ചിരിക്കുന്നു. പന്തലേറി ഉയരത്തിൽ വളരുന്നവയ്ക്ക് പിന്നിലാണ് സ്ഥാനം. തോട്ടത്തിന്റെ ആകാശദൃശ്യത്തിൽ നിന്ന്
കൃഷിയിടത്തിന്റെ വ്യക്തമായ പ്ലാനിംഗ് ബോധ്യമാവും. നല്ലൊരു കർഷകൻ കൂടിയായ ജസ്റ്റസ് കുട്ടികളുടെ കൃഷിക്ക് നേതൃത്വം നൽകുന്നു. ഒപ്പം അധ്യാപകരുടെയും പി ടി എ അംഗങ്ങളുടെയും പിന്തുണയും ഇദ്ദേഹത്തിന് കിട്ടുന്നു. ഇവിടെ എത്ര വർഷമായി ഈ ഒരു കൃഷി തുടങ്ങിയിട്ട്? ഇത് രണ്ടാമത്തെ വർഷമാണ്. ആദ്യത്തെ വർഷം എന്തൊക്കെ കൃഷി ചെയ്തു? വർഷം ഏകദേശം ഈ ഐറ്റങ്ങളെല്ലാം ചെയ്തു, പിന്നെ അളവിൽ കുറച്ചുകൂടെ കുറവാണ്. ഇത്രയും സ്ഥലത്ത് കൃഷി ചെയ്തിരുന്നില്ല, ഏരിയ ചെയ്തില്ല. അന്ന് കൃഷി ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോത്സാഹനം കിട്ടിയിട്ടുണ്ടോ? പ്രോത്സാഹനം ഞങ്ങൾക്ക് ജില്ലാതലത്തിൽ രണ്ടാം സ്ഥാനം കിട്ടി. സംസ്ഥാന കൃഷി വകുപ്പിന്റെ ജില്ലാതല മത്സരത്തിൽ രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടികളുടെ പ്രവർത്തനത്തില് ടീച്ചേഴ്സ് എന്ന രീതിയിൽ ഏത് രീതിയിലുള്ള ഹെൽപ്പാണ് കൊടുക്കുന്നത്? കുട്ടികൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാൻ ടീച്ചേഴ്സ്, പ്രത്യേകിച്ചും ഈ പൂവത്തൂർ സ്കൂളിലെ ടീച്ചേഴ്സ് ഒന്നടങ്കം സഹായിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. അവരുടെ ക്ലാസ് നഷ്ടപ്പെടാതെയുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പി ടി പീരീഡ് പോലുള്ള ഒഴിവ് സമയങ്ങളിലും ഇൻ്റർവെൽ സമയങ്ങളിലും മാത്രമാണ് കുട്ടികൾ കൃഷിക്ക് ഇറങ്ങുന്നത്, ശനി ഞായർ തുടങ്ങിയ ദിവസങ്ങളിൽ. അപ്പോൾ ആ ദിവസങ്ങളിൽ പോലും ഇവിടെ അധ്യാപകർ ഉണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഇതിനോടുള്ള താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു വസ്തുത എന്ന് പറയുന്നതാണ്. ഇപ്പോൾ സാധാരണ കുട്ടികളെന്ന് പറഞ്ഞാൽ കൃഷിയിലോട്ട് വരാനായിട്ട് അധികം താല്പര്യം കാണിക്കാറില്ല. പക്ഷേ ഇതിപ്പോൾ ഈ കുട്ടികളെല്ലാവരും ഇതിനകത്ത് വളരെ നല്ല രീതിയിൽ ഇൻവോൾവ് ചെയ്യുന്നു അല്ലേ? അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിനെ ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? സന്തോഷമാണ്, കാരണം എൻ്റെ ഞാൻ പഠിപ്പിക്കുന്ന വിഷയം തന്നെ സസ്യശാസ്ത്രമാണ്. പൂവത്തൂർ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കാർഷിക മേഖലയാണ്. ഇവിടെ മിക്കവാറും എല്ലാ കുട്ടികളും അങ്ങനെയുള്ള ഒരു ബേസ് ഉള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അവർക്ക് ഇതിനോടൊരു താല്പര്യമുണ്ട്. പിന്നെ പുറത്തുനിന്ന് വന്ന കുട്ടികൾക്ക് ഇതൊരു പ്രചോദനം കൂടെ ആകുകയാണ്. ഇതിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ മാത്രമല്ല അല്ലേ, നിങ്ങൾ ടീച്ചേഴ്സ് മാത്രമല്ല പുറത്തുനിന്നുള്ളവരും വന്ന് വാങ്ങുന്നുണ്ട്. പുറത്തുള്ളവരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? അവർക്ക് നല്ല പ്രതികരണമാണ്, കാരണം ജൈവ പച്ചക്കറി കൃഷിയാണ് നമ്മളിവിടെ പ്രോത്സാഹനം ചെയ്യുന്നത്. അപ്പോൾ വിഷവിമുക്തമായ പച്ചക്കറി കിട്ടുന്നു എന്നൊരു വിശ്വാസം കാരണം നല്ല പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ ഈ പഞ്ചായത്തിലുള്ളവർക്ക് തന്നെ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും കാഴ്ചവെക്കുന്നത് അല്ലേ? ശരിക്കും ഈ ഒരു കൃഷിക്ക് അതിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ ടീച്ചേഴ്സുണ്ട്, കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ പി ടി എ അല്ലേ, അതുപോലെ നാട്ടുകാരെ എല്ലാവരുടെയും സഹായമുണ്ട്. അപ്പോൾ ഇതിനൊരു പ്രത്യേകിച്ച് ഫണ്ട് നിങ്ങൾ കണ്ടെത്തേണ്ടതായിട്ട് വന്നിട്ടില്ല അല്ലേ? ഇത് നമ്മൾ കുറച്ച് അഡ്വാൻസ് ചെയ്തിട്ട് ബാക്കി ഇതിൽ നിന്ന് വന്ന് മീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് വിറ്റുവരവ് കിട്ടുന്നത് ഉപയോഗിച്ചും പിന്നെ നമുക്ക് പ്രൈസ് മണി ഉപയോഗിച്ചും അത് മീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അധ്യാപകർക്കൊപ്പം രക്ഷാകർത്താക്കളും മുന്നിട്ടിറങ്ങിയതോടെ രണ്ടു വർഷം മുമ്പ് പൂവത്തൂർ സ്കൂളിൽ പച്ചക്കറികളുടെ അഡ്മിഷൻ തുടങ്ങി. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പും ഒഴിവ് നേരങ്ങളിലും ഇവർ തോട്ടത്തിലെത്തും. പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സമയവും പച്ചക്കറി വിളകൾക്കൊപ്പം ചെലവിടാനാണ് ഇവർക്കിഷ്ടം. കൂട്ടുകാരെത്തുമ്പോൾ വിളകൾ ഇലയാട്ടി പൂ നീട്ടി സ്വീകരിക്കും. ക്ലാസ് മുറിയുടെ നാല് ചുവരുകളിൽ നിന്ന് പ്രകൃതിയിലേക്കുള്ള തീർത്ഥയാത്രയായി. ഇവിടെ ഇപ്പോൾ ഈ സ്കൂളിലെ NSS ഗ്രൂപ്പിൻ്റെ കീഴിലാണല്ലോ ഇങ്ങനെ ഒരു പച്ചക്കറി കൃഷി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ കൃഷിയിൽ നിങ്ങളുടെ ഒരു ഇൻവോൾവ്മെൻ്റ് എങ്ങനെയാണ്? ഞങ്ങൾക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതലും കിട്ടുന്ന വസ്തുക്കളല്ലേ, അതേ തുടർന്ന് കൃഷിയിലോട്ട് തിരിയാനും അതുപോലെ സാറിൻ്റെ ഒരു പിന്തുണ ഉണ്ടായിരുന്നത് കൊണ്ട് എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് ഇതിലോട്ട് തിരിയാൻ പറ്റി. അപ്പോൾ ദൈനംദിന ജോലികൾ കുറേ ചെയ്യണമല്ലോ, എന്നും വെള്ളം ഒഴിക്കണം, അല്ല കീടങ്ങളും രോഗങ്ങളും ഉണ്ടോ നോക്കണം, ഇതിനൊക്കെ ഉള്ള സമയം നിങ്ങൾക്ക് കിട്ടാറുണ്ടോ? കിട്ടാറുണ്ട്. രാവിലെ അതായത് ബെല്ലടിക്കുന്നതിന് മുമ്പ് വെള്ളം ഒഴിക്കാറുണ്ട്. പിന്നെ അതിന് ശേഷം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം 4 ശേഷം വെള്ളം ഒഴിക്കാറുണ്ട്.
പ്രധാനമായിട്ടും വെള്ളം ഒഴിക്കാനാണ് ദൈനംദിന പണികളിൽ വരുന്നത്. പിന്നെ ബാക്കി കള പറിക്കുക അതുപോലത്തെ അത് ആഴ്ചയിലൊരിക്കുക ചെയ്താൽ മതി. അത് എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ വളരെ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. ഇപ്പൊ ഇവിടെ ഈ ജൈവ രീതിയിലുള്ള കീടനിയന്ത്രണ മാർഗങ്ങളാണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പണ്ടറിയാമായിരുന്നോ ഇങ്ങനെ ജൈവ രീതിയിൽ കീടങ്ങളെ നിയന്ത്രിക്കുന്നതിന് മാർഗങ്ങളുണ്ട് എന്നുള്ളത് പണ്ടറിയാമായിരുന്നോ? പുസ്തകത്തിൽ വായിച്ചുള്ള ഒരു അറിവ് ഇതിനെ കുറിച്ചുള്ള ഇങ്ങനെ വ്യക്തമായിട്ടൊന്നും അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇതിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ച് അറിവുകളുണ്ട്. സാറന്മാരും പിന്നെ കൃഷി പണിയുള്ള ആൾക്കാരും ഞങ്ങൾ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് മനസ്സിലായി. ഇവിടെ സ്ഥാപിച്ചിരുന്ന പല കാര്യങ്ങളും ഞങ്ങൾ കണ്ടിട്ട് പോയില്ലാത്ത ചില സ്ഥാനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഇവിടെ എത്തി ഞങ്ങളെ കൊണ്ട് തന്നെ ഇത് ഇവിടെ ഇത് പ്രയോഗത്തിൽ വരുത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇത് പലർക്കും ഇത് കാണാൻ പോലുള്ള അവസരം ഇവിടെ ഉണ്ടായത് അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഇവിടെ സ്കൂളിൽ ഇപ്പൊ നല്ല രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതേ രീതിയിൽ നിങ്ങളുടെ വീടുകളിലും കൃഷി ചെയ്തിട്ടുണ്ടോ? ആ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ NSS വർക്ക് ചെയ്യുന്ന ഓരോ കുട്ടികളുടെ വീട്ടിലും അവരുടേതായ വീടാവശ്യത്തിന് ആവശ്യമായ കൃഷികൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും ഇപ്പോൾ ഒരു ഭാവിയിൽ കൃഷിയിലേക്ക് ഇറങ്ങണമെങ്കിലോ അല്ലെങ്കിൽ തന്നെ സ്കൂളുകളിൽ പോലെ തന്നെ വീടുകളിലും പച്ചക്കറി കൃഷി ചെയ്യണമെങ്കിലോ നിങ്ങൾക്ക് ഒരു നല്ല കോൺഫിഡൻസ് വന്നിട്ടുണ്ടല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ കഴിഞ്ഞ വർഷമാണ് ഈ സ്കൂളിൽ വരുന്നത്. ഇതിനു മുമ്പ് ഞാൻ വേറൊരു സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അതുവരെ കൃഷിയെ ആരെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ സ്വന്തമായിട്ട് സാറന്മാരുടെയും ടീച്ചേഴ്സിൻ്റെയൊക്കെ സഹായത്തിൽ അതുപോലെ തന്നെ ഞങ്ങൾ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ സ്കൂളിൽ നിന്ന് കിട്ടിയ ഈ കൃഷി പാഠം അല്ലെങ്കിൽ ഈ കൃഷി അറിവുകൾ നിങ്ങൾ ഭാവിയിലേക്കും ഉള്ള കൃഷിക്ക് എപ്പോഴും ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് തീർച്ചയാണ് അല്ലേ? നിങ്ങൾ എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങും. പതിനഞ്ച് സെന്റ് മണ്ണിൽ 12 ഇനം പച്ചക്കറികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചീരയിൽ തെക്കൻ കേരളീയരുടെ പ്രിയപ്പെട്ട ചുവന്ന ചീര മാത്രമേ ഉള്ളൂ. നിലം പറ്റി ഇല നീട്ടുന്ന ചീരച്ചോപ്പ്. നിലത്ത് പറ്റിപ്പടരുന്ന വെള്ളരിയും തെക്കൻ ദേശത്തിന്റെ നാടൻ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ ഏറ്റവും നല്ല പദ്ധതിയായ പച്ചക്കറി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെടുമങ്ങാട് ബ്ലോക്കിന് അനുവദിച്ചിട്ടുള്ള 31 സ്കൂൾ ഗാർഡൻസ് ഉണ്ടായിരുന്നു. അതിൽ നെടുമങ്ങാട് കൃഷിഭവനിൽ മുനിസിപ്പാലിറ്റിയിലുള്ള കൃഷിഭവനിൽ അനുവദിച്ചിട്ടുള്ള
ഉള്ള ഒരു കൃഷിത്തോട്ടം തുടങ്ങി ഇപ്പോഴതിൻ്റെ വിളവെടുപ്പിൻ്റെ സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. സ്കൂളിലെ ടീച്ചേഴ്സും പ്രിൻസിപ്പളും അതുപോലെ ബാക്കിയുള്ളവരെല്ലാം ആ കുട്ടികളും ഏറ്റവും നന്നായിട്ട് ഇതിനു വേണ്ടി ജോലി വർക്ക് ചെയ്തു എന്നുള്ളതാണ്, അത് അവരേറ്റെടുത്തു ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വിജയത്തിൻ്റെ രഹസ്യം. കൃഷിയിടത്തിൽ കുട്ടികളോട് കൂട്ടുകൂടാൻ ജീവി വർഗങ്ങളേറെ എത്തും. തുമ്പിയുടെ ചടുല സാന്നിധ്യം കൊള്ളാം, പക്ഷേ വാലിൽ പിടി വീണാൽ കല്ലെടുപ്പിക്കാതെ കുട്ടികൾ വിടില്ല. തോട്ടത്തിലെ നിത്യ സന്ദർശകരാണ് തേനീച്ചകൾ. കിഴക്ക് സൂര്യൻ ഉദിക്കുമ്പോൾ പൂക്കളിലെത്തുന്ന തേനീച്ചകൾ പരാഗണം നടത്തി വിളവ് വർദ്ധിപ്പിക്കാൻ അന്തിമയങ്ങും വരെ അധ്വാനിക്കും. പക്ഷേ ഇലത്തുമ്പത്തിരുന്ന് ഊഞ്ഞാലാടുന്ന ചിത്രശലഭങ്ങൾ എല്ലാവരും നല്ലവരല്ല. വിളകളെ ആക്രമിക്കുന്ന പുഴുക്കൾ ചിത്രശലഭങ്ങളുടെ മക്കളാണ്. ഇലയുടെ അതേ നിറമുള്ള ഉടുപ്പണിഞ്ഞെത്തുന്ന പുഴുക്കൾക്ക് പക്ഷേ കുട്ടികളെ പറ്റിക്കാനാവില്ല. ഇലയിൽ തന്നെ അവയ്ക്ക് സമാധി ഒരുങ്ങാൻ പിന്നെ കാലതാമസമുണ്ടാവില്ല. കീടങ്ങളെ നിയന്ത്രിക്കാൻ ജൈവ നിയന്ത്രണ മാർഗങ്ങൾ ഇവർ ഫലപ്രദമായി പ്രയോഗിക്കുന്നുണ്ട്. ചിരട്ടയ്ക്കകത്തെ പഴക്കിണിയിൽ കുടുങ്ങാത്ത കീടങ്ങൾ കുറയും, പന്തലിൽ തൂക്കിയിടുന്ന മഞ്ഞക്കിണിയും ഫലപ്രദം. മഞ്ഞ പേപ്പറിന് പുറത്തുള്ള പശയിൽ ഒട്ടിപ്പിടിച്ചിരിക്കാൻ യോഗമുള്ള കീടങ്ങൾ ഇതുവഴി വന്നുകൊള്ളും. കീടങ്ങളുടെ അതേ ഗന്ധം പുറപ്പെടുവിക്കുന്ന ഫിറമോൺ കെണിയും കീടനിയന്ത്രണത്തിന് ഫലപ്രദമാണ്. തറയിൽ നട്ടുവളർത്തുന്ന വിളകളെ അപേക്ഷിച്ച് ഗ്രോ ബാഗിൽ വളരുന്നവയ്ക്ക് കീടശല്യം കുറയുമെന്നാണ് കുട്ടികളുടെ അനുഭവം. നെടുമങ്ങാട് കൃഷിഭവനിൽ നിന്നും സൗജന്യ നിരക്കിൽ അനുവദിച്ച ഗ്രോ ബാഗുകളും പച്ചക്കറികൾക്ക് നല്ല താവളമൊരുക്കുന്നു. നിലമൊരുക്കൽ മുതൽ ഇതുവരെയും ഞങ്ങളുടെ സജീവമായ ഊർജിതമായ സഹകരണവും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും പ്രിൻസിപ്പളും ഒക്കെ ഏക മനസ്സോടുകൂടെ ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും അവർ ജൈവ കൃഷി ഊർജിതമായിട്ട്, ശരിക്കൊരു ഒരു പരമ്പരാഗത കൃഷിക്കാരൻ എങ്ങനെ കൃഷി ചെയ്യുന്നു എന്ന ആ രീതിക്ക് തന്നെയാണ് ഇവിടെ ഒരു തോട്ടം ഒരുക്കിയിട്ടുള്ളത്. സാധാരണ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് ശരിക്കും കുട്ടികൾ ചെയ്യുന്ന കൃഷിയാണെന്ന് തോന്നുകയില്ല. അത്രയും നല്ല രീതിയിലാണ് കൃഷി ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ രോഗകീട നിയന്ത്രണത്തിന് ആവശ്യമായിട്ട് പെസ്റ്റിസ് കൗണ്ടിൻ്റെ സേവനം ആവശ്യത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ ഇത് വിജയിപ്പിക്കുവാൻ സാധിച്ചത്. തോട്ടത്തിലെ വിളവെടുപ്പും ക്യാമറ കണ്ണുകളുടെ മുന്നിലെത്തി. വെള്ളരി ഒന്നു വയ്ക്കുമ്പോൾ തന്നെ മുറം നിറയും. അടിപറ്റ വെട്ടിയെടുക്കുന്ന ചീരയും നീളൻ ഇലകളാൽ മുറം നിറയ്ക്കും. പയർ പൊട്ടിക്കാൻ പെൺകുട്ടികൾക്കാണ് മിടുക്കേറെ. പടവലത്തിന്റെ പരുവം നോക്കി അടർത്തുമ്പോൾ കായ്കൾ ഇരുകൈകളിൽ ഒതുങ്ങുന്നില്ല. വെണ്ടയ്ക്കായി മുറിച്ചെടുക്കാൻ മൂർച്ചയുള്ള കത്തി അകമ്പുറം നീക്കണം. കയ്പയ്ക്ക പൊട്ടിക്കുമ്പോൾ കയ്പ് തീരെയില്ല. അധ്യാപകരും തോട്ടത്തിലെത്തുമ്പോൾ വിളവെടുപ്പിന് ഒരു ഉത്സവത്തിന്റെ പ്രതീതി കൈവരും. വിദ്യാർത്ഥികളും അധ്യാപകരും കൈകോർക്കുന്ന ഒരു മാതൃകാ വിദ്യാലയത്തിന്റെ മഹനീയ മാതൃകയായി പൂവത്തൂർ HSS വളരുകയാണ്. ഈ ഊഷ്മള ബന്ധം വിദ്യാർത്ഥി അധ്യാപക ബന്ധത്തിൽ തീർക്കുന്ന കെട്ടുറപ്പും ദൃഢതരം. വിളവെടുത്ത ജൈവ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ സ്കൂളിൽ തന്നെ വിറ്റുപോവുകയാണ്. ശുദ്ധമായ ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുന്നത് അധ്യാപകരും വിദ്യാർത്ഥികളും തന്നെയാണ്. പച്ചക്കറികൾ വിറ്റുകിട്ടുന്ന പണത്തിന്റെ ഒരു ഭാഗം അടുത്ത വർഷത്തെ കൃഷിക്കുള്ള മൂലധനമായി പ്രയോജനപ്പെടുത്താനും ആവും. നമ്മുടെ കുട്ടികൾക്ക് മാതൃകാ കൃഷിത്തോട്ടങ്ങൾ അവരവരുടെ വീട്ടിൽ ആരംഭിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന നേട്ടം. അതുപോലെ തന്നെ കഴിഞ്ഞ
രണ്ട് വർഷമായി രണ്ട് മൂന്ന് മാസം നമ്മുടെ കുട്ടികൾക്ക് വിഷമില്ലാത്ത പച്ചക്കറി കൃഷികൾ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വേറൊരു നേട്ടമായി ഞാൻ കാണുന്നു. വിദ്യാഭ്യാസം വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന് ഉപകരിക്കണം. കേവലം അച്ചടി വരികളിൽ ഒതുങ്ങേണ്ടതല്ല അവരുടെ പാഠ്യപദ്ധതി. പാഠപുസ്തകങ്ങൾക്കപ്പുറത്ത് വിശാലമായ ഒരു ലോകം അവരെ കാത്തിരിപ്പുണ്ട്. നാളത്തെ ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നതിൽ കൃഷിക്ക് വലിയൊരു പങ്കുണ്ട്. ചൊട്ടയിലേ പകർന്നു നൽകുന്ന ഈ ശീലം എന്നും അവർക്ക് വഴികാട്ടിയായി ഒപ്പമുണ്ടാവും. സ്കൂൾ പച്ചക്കറി കൃഷിയിൽ പൂവത്തൂർ സർക്കാർ വിദ്യാലയത്തിന്റെ ഈ മികവ് മറ്റു വിദ്യാലയങ്ങൾക്കും മാതൃകയാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാം. ശരത് ചന്ദ്രൻ, പ്രിൻസിപ്പാൾ, പൂവത്തൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, പൂവത്തൂർ, നെടുമങ്ങാട്. ഫോൺ 9495152583. പൂവത്തൂരിലെ കുട്ടികളുടെ കൃഷിക്കാഴ്ചകൾ നിങ്ങൾ കണ്ടുകഴിഞ്ഞില്ലേ? കേരളത്തെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുന്നതിനുള്ള ഇവരുടെ പ്രവർത്തനങ്ങളിൽ നമുക്കും കൈകോർക്കാം. ഇന്നത്തെ കൃഷിദീപം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വിലാസം കിസാൻ കൃഷിദീപം, IIITMK, ടെക്നോ പാർക്ക്, തിരുവനന്തപുരം. ഫോൺ 04712784136. ഇമെയിൽ info@kisankerala.net. വെബ്സൈറ്റ് www.kisankerala.net.